തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലെ ആദ്യ ഫലങ്ങൾ പുറത്തുവരുന്നു. UDF 9, LDF 4, BJP 1 എന്നിങ്ങനെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഫലം. അനുസരിച്ച് കൊല്ലം ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കുഞ്ചിരിച്ചിറയിൽ BJP വിജയം, എറണാകുളം ജില്ലയിലെ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ മുറവൻതുരുത്ത UDF നിലനിർത്തി, പള്ളിപ്പുറം പഞ്ചായത്തിലെ 10th വാർഡ് UDF പിടിച്ചെടുത്തു, കോഴിക്കോട് വേളം പഞ്ചായത്തിലെ പാലോടിക്കുന്ന് വാർഡ് UDF നിലനിർത്തി. വിശദാംശങ്ങളുമായി CG അരുൺ സിംഗ് ചേരുകയാണ്. അരുൺ, പുറത്തു വന്നതനുസരിച്ച് UDF തന്നെയാണ് മുൻതൂക്കം. ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? അനൂപ്, 17 വാർഡുകളിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ഏതാണ്ട് 16 സ്ഥലങ്ങളിൽ നിന്നുള്ള ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വരുമ്പോൾ UDFന് തന്നെയാണ് കൃത്യമായ മേൽക്കൈയുള്ളത്. UDF 9 ജയം ഉറപ്പിച്ചിട്ടുണ്ട്. LDF 6 ജയിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് BJPക്ക് ഒരു സീറ്റും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആകെ ഫലങ്ങളിൽ UDF മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഫലങ്ങളിൽ മൊത്തം നോക്കുമ്പോൾ ഒരു വാർഡാണ് UDF ഇതുവരെ 9 പിടിച്ചെടുത്തിട്ടുള്ളത്. അതായത് LDFന്റെ കൈവശമുണ്ടായിരുന്ന എറണാകുളം പറവൂർ പഞ്ചായത്തിലെ ഏഴിക്കര പഞ്ചായത്തിലെ 3rd വാർഡ് പിടിച്ചെടുത്തു. പറവൂരിലെ ഏഴിക്കര പഞ്ചായത്തിലെ 3rd വാർഡ് പിടിച്ചെടുത്തു. അവിടുത്തെ CPM സ്ഥാനാർത്ഥി 72 വോട്ടിന് തോൽപ്പിച്ചുകൊണ്ടാണ് UDF ആ വാർഡ് പിടിച്ചെടുത്തത്. മറ്റ് 8 വാർഡുകളും UDF നിലനിർത്തിയിരിക്കുകയാണ്. അതിൽ ഒരെണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടത് മലപ്പുറം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലെ ചെമ്മാണിയാട് വാർഡും നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. മറ്റെല്ലാം പഞ്ചായത്ത് വാർഡുകളാണ്. അത് മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ് ഉള്ളത്. LDFനെ സംബന്ധിച്ച് നോക്കുമ്പോൾ LDFന് ഇതുവരെ 6 സീറ്റുകളാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ 2 പിടിച്ചെടുത്തതാണ് എന്നുള്ളതാണ് LDFന്റെ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞാലും അല്പം ആശ്വാസം നൽകുന്നത്. കൊല്ലം തെന്മല പഞ്ചായത്തിലെ ഒറ്റയ്ക്കൽ വാർഡും പാലക്കാട് പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ താനുക്കൂർ വാർഡും UDFിൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് LDFന്റെ നേട്ടം. പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് കൊല്ലത്താണ്. കൊല്ലം ആദിച്ചനല്ലൂർ പഞ്ചായത്തിലെ പുഞ്ചിരിച്ചിറ വാർഡ് അവർക്ക് BJPക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് വലിയ തിരിച്ചടിയായിരിക്കുന്നത്. അവിടെ CPM സ്ഥാനാർത്ഥിയെ 100 വോട്ടിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് BJP അവിടെ ആ വാർഡ് പിടിച്ചെടുത്തിരിക്കുന്നത്. അവിടെ 3rd സ്ഥാനത്തേക്ക് UDFനും പിന്മാറേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് BJPയുടെ വിജയം. എന്തായാലും ഒരു വാർഡിൽ കൂടിയാണ് ഇനി വരാനുള്ളത്. മൊത്തത്തിൽ നോക്കുമ്പോൾ 17 വാർഡുകളിൽ 9 നേടി UDF മേൽക്കൈ നിലനിർത്തിയിട്ടുണ്ട്. ഓക്കെ, ശരി അരുൺ.